ഈ മൂന്ന് വ്യത്യസ്ത ചിന്താധാരകളാണ് നമ്മളുടെ രാഷ്ട്രീയത്തിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ, കലയിൽ, സിനിമയിൽ, എല്ലായിടത്തും നിങ്ങൾ നോക്കൂ. അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഈ ഭൂമിയുടെ അടിയിൽ ഭൂകമ്പം ഉണ്ടാക്കുന്ന പ്ലേറ്റുകളെന്ന് പറയുമല്ലോ. ആഫ്രിക്കൻ പ്ലേറ്റ് വന്ന് ഇന്ത്യൻ പ്ലേറ്റിലിടിച്ചു, ഭൂമി കുലുക്കം ഉണ്ടായി. ചിലപ്പോൾ ഭൂമി മുകളിലേക്കങ്ങ് വിടരും, പൂവിടരുന്ന പോലെ. ചിലപ്പോൾ അകത്തേക്കങ്ങ് കുഴിഞ്ഞു പോകും. അതാണ് ഭൂകമ്പം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഒറ്റയടിക്ക് നിമിഷ നേരം കൊണ്ട് 10-100 മീറ്റർ വീതിയുള്ള വലിയ ചാലങ്ങ് രൂപപ്പെടുന്നത്. കിണർ താഴത്തേക്കിരുന്നു എന്നൊക്കെ പറയുക, കെട്ടിടം അതുപോലെ താന്നു പോവുക. ഇതെല്ലാം സംഭവിക്കുന്നത് ഭൂമിയുടെ ഏറ്റവും അടിയിലുള്ള ഈ പ്ലേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും 1-2 മില്ലിമീറ്റർ ഒന്ന് മാറുമ്പോഴാണ്. ഒന്നുകിൽ ഇത് കൂട്ടിയിടിക്കും, അല്ലെങ്കിൽ ഒന്ന് അകലും. ഈ 2 മില്ലിമീറ്ററിൻ്റെ അകൽച്ച മുകളിൽ നമ്മളുടെ പ്രതലത്തിലെത്തിക്കഴിയുമ്പോൾ ഭീമാകാരമായ പൊട്ടിത്തെറിയായിട്ട് മാറുന്നു. ഭാരതത്തിൽ ഇന്ന് നാം കാണുന്ന പൊട്ടിത്തെറികളുടെ എല്ലാം അടിയിൽ ഈ മൂന്ന് ചിന്താധാരകളുടെ കൂട്ടിയിടിക്കലാണ്, അല്ലെങ്കിൽ അകന്നു പോകലാണ്. ഇതിൽ നവരാഷ്ട്രവാദികളാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്ന കോൺഗ്രസ്സുകാർ. അവരൊക്കെ വിശ്വസിക്കുന്നത് ഭാരതം ഒന്നൊക്കെയാണ് കേട്ടോ, പക്ഷേ പണ്ട് മുതലേ ഒന്നുമല്ല. ഇപ്പം ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം 100-200 വർഷമായിട്ടുണ്ട് കഷ്ടിച്ച്. അവരുടെ ദയ കൊണ്ട് അവർ ഈ നാട്ടുരാജാക്കന്മാരെയൊക്കെ സ്ഥാനഭ്രഷ്ടരാക്കി കൂട്ടിക്കെട്ടി ഒന്നാക്കിയത് കൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നു. വാസ്തവത്തിൽ അതിനേക്കാളൊക്കെ മുമ്പ് തന്നെ വിജയനഗര സാമ്രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തെക്കാൾ വലുതായിരുന്നു. വിജയനഗര സാമ്രാജ്യം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഔറംഗസീബ് ഭരിച്ചിരുന്ന ഏറ്റവും മുഗളന്മാരിൽ ഏറ്റവും അധികം ഭൂവിഭാഗം അടക്കി ഭരിച്ചത് ഔറംഗസീബിൻ്റെ കാലത്താണ്. അതിനൊക്കെ ശേഷമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും പിന്നെ ബ്രിട്ടീഷുകാരും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ പറയുന്നതിനകത്ത് വസ്തുതയൊന്നുമില്ലെങ്കിലും ഒരു ഇംപ്രഷൻ അവർക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ഭാരതം ഭാരതമായത്. അത് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാരതം ഭാരതമേ അല്ല, പല കക്ഷമാണെന്ന്. ഈ രണ്ട് ചിന്താധാരകളും തമ്മിൽ ഒരു പൊരുത്തമുണ്ട്. ഇപ്പോൾ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു എന്ന് കോൺഗ്രസ്, ചോറ് വെന്തില്ലെങ്കിലും സാരമില്ല എന്ന് കമ്മ്യൂണിസ്റ്റ്, വെന്താലും വെന്തില്ലെങ്കിലും എനിക്കൊന്നുമില്ല. അപ്പം അവർ തമ്മിൽ ഒരു യോജിപ്പുണ്ട്. ഇപ്പുറത്ത് അങ്ങനെയല്ല. നമ്മളൊക്കെ പറയുന്നത് ഭാരതം അനാദിയായിട്ട് നിലനിന്നിരുന്നു, അതിനകത്ത് വിട്ടുവീഴ്ചയില്ല, സനാതനധർമ്മമാണ് ഇതിൻ്റെ അടിസ്ഥാനം, അതിനകത്ത് പോകുന്ന പോരായകളൊക്കെ ഉണ്ടാകാം, നമ്മൾ തമ്മിൽ വ്യത്യസ്തതകളുണ്ടാവാം, ഒരാൾ പൊക്കം കൂടിയിരിക്കുന്നു, കുറഞ്ഞിരിക്കുന്നു, ഒരാളുടെ മൂക്ക് നീണ്ടിരിക്കുന്നു, മറ്റേയാളുടെ പതിഞ്ഞിരിക്കുന്നു, അതൊക്കെ സൃഷ്ടിയിൽ സംഭവിക്കുന്നതാണ്. ഇവരെല്ലാവരും ഒന്നാണ്, ഒരേ ആത്മാവിൻ്റെ പ്രകടീകരണങ്ങളാണ്. ഒരേ ക്ഷേത്രത്തിൽ തന്നെ പലവിധ ആരാധനകൾ നിങ്ങൾ കാണും. ചോറ്റാനിക്കര അമ്മ ദേവി നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു. അവിടെ പോയി കഴിയുമ്പോൾ ഏതിനെയാണോ നമ്മളെല്ലാം അടിച്ച് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നത് മൂശയേട്ട, ആ മൂശയേട്ടയെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു ഇല്ലേ. ദേവിക്ക് നേരെ വിരുദ്ധമായ ഇതിനെയും അവിടെ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സുബ്രഹ്മണ്യൻ മയിലും ഒക്കെ ആയിട്ടുള്ള പ്രതിഷ്ഠ, മയിലാണെങ്കിൽ പാമ്പിനെ കണ്ടാൽ അപ്പം കൊത്തി തിന്നുന്ന സാധനം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി കഴിയുമ്പോൾ വലതുവശത്ത് മൂലയ്ക്ക് നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സുബ്രഹ്മണ്യൻ്റെ മയിലിനെ പ്രകോപിപ്പിക്കാൻ എന്നുള്ള മട്ടിൽ നാഗത്തെ അവിടെ തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കും. അപ്പം നമുക്ക് ഇതൊന്നും തന്നെ ഒരു വൈരുദ്ധ്യമല്ല, ഇതെല്ലാം വൈവിധ്യമായിട്ട് കാണുന്ന എല്ലാത്തിനെയും അംഗീകരിക്കുന്നു. ഞാൻ ഈ ശബരിമല സീസണിൽ പഴനിയിൽ ആദർശികമായിട്ടൊരു തവണ പഴനിയിൽ പോയി. എല്ലാവരും വിളിക്കുന്നത് സ്വാമി ശരണം അയ്യപ്പ എന്നാണ്. മുരുകൻ്റെ മുമ്പിൽ നിന്ന് വിളിക്കുന്നത് അയ്യപ്പ എന്നാണ്. മുരുകൻ്റെ പേരെ ആരും വിളിക്കുന്നില്ല. സാധാരണ ഹരോഹര എന്ന് വിളിക്കണമല്ലോ. ശബരിമല മണ്ഡലകാലത്ത് ഹരോഹര എന്നുള്ളത് പഴനിയിൽ കേൾക്കാനില്ല. എല്ലാവരും സ്വാമിയെ ശരണം അയ്യപ്പ എന്നിട്ട് പഴനിയിൽ നിന്നാണ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ആ വേലന്താവളം വഴി കിഴക്കം വഴി ശബരിമലയ്ക്ക് വരുമല്ലോ. അങ്ങനെ വരുന്നു അവരെ. മുരുകന് പരാതിയൊന്നുമില്ല, അയ്യപ്പനും പരാതിയില്ല. മുരുകനെ അയ്യപ്പനോട് പറയും, എടോ തൻ്റെ ആൾക്കാർ ഇവിടെ വന്നിരുന്നു, ആ ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ടു, എൻ്റെ മലമുകളിലിരുന്ന് ഞാൻ കാണുമ്പോൾ തൻ്റെ മലമുകളിൽ തൻ്റെ ഇരിപ്പ് എനിക്ക് കാണാമല്ലോ. അപ്പോൾ ഈ വരുന്ന ആളുകളെ മുരുകനും മനസ്സിലാവുന്നുണ്ട്, അയ്യപ്പനും മനസ്സിലാവുന്നുണ്ട്, വിളിക്കുന്നവർക്കും അറിയാം അവിടെ നിൽക്കുന്നത് അയ്യപ്പനാണ്.
ഇരിക്കുന്നത് ആ അയ്യപ്പനാണ്, ഇവിടെ മുരുകനാണെന്നൊക്കെ അറിയാം. പക്ഷേ സീസൺ ഇപ്പം അയ്യപ്പൻ്റെയാ. മുരുകൻ്റെ സീസൺ വരട്ടെ, അപ്പം അയ്യപ്പൻ്റെ മുരുകൻ മുമ്പിൽ നിന്നിട്ട് മുരുകനെ വിളിക്കും. ഇങ്ങനെ ചെയ്യുന്ന ഈ സമ്പ്രദായം ഈ നവരാഷ്ട്രവാദികൾക്കും ബഹുരാഷ്ട്രവാദികൾക്കും മനസ്സിലാവില്ല. സിമ്പിൾ നിങ്ങൾ നോക്കുമോ, അമ്മേ നാരായണ എന്ന് പറഞ്ഞ് ഒരുപാട് സ്ഥലത്ത് എഴുതി വയ്ക്കുന്നില്ലേ? സത്യത്തിൽ അമ്മേ നാരായണി എന്നല്ലേ വിളിക്കേണ്ടത്? നാരായണൻ ഒരു പുല്ലിംഗ വാക്കാണ്, അമ്മ ഒരു സ്ത്രീലിംഗ വാക്കാണ്. അപ്പോൾ അമ്മേ നാരായണി എന്നേ വിളിക്കാവുള്ളൂ, അല്ലെങ്കിൽ അച്ഛാ നാരായണ എന്ന് വിളിക്കണം. ഇതാണ് മലയാള ഭാഷയിലെ നിയമം. പക്ഷേ മലയാള ഭാഷയും വ്യാകരണവും ഒക്കെ കൊള്ളാം, അവിടെ ഇരിക്കട്ടെ, ഞാൻ വിളിക്കുന്നത് അമ്മേ നാരായണ എന്നാണ്, ദേവി നാരായണ എന്നാണ്. ഇതിലൊരു പൊരുത്തക്കേടില്ലേ? ഈ പൊരുത്തക്കേടിനെയാണ് ഈ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും, അതായത് നവരാഷ്ട്രവാദികൾക്കും ബഹുരാഷ്ട്രവാദികൾക്കും, അവരുടെ തലയിൽ ഇത് കയറുന്നില്ല. ഛേ, ഇത് വ്യാകരണത്തിൽ ഒക്കുന്നില്ലല്ലോ. നമുക്കാണെങ്കിലോ വ്യാകരണത്തോടും നമുക്ക് ബഹുമാനമാണ്. പാണിനിയായാലും കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ അവരോടൊക്കെ നമുക്ക് ബഹുമാനമാണ്. അതനുസരിച്ച് നമ്മൾ സാധാരണ വ്യവഹാരത്തിൽ സംസാരിക്കുകയും ചെയ്യും. ഉച്ചാരണ ശുദ്ധിയോടെയും വ്യാകരണ തെറ്റില്ലാതെയും നമ്മൾ പഠിപ്പിക്കും, നമ്മുടെ കുട്ടികൾ പഠിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ആധ്യാത്മിക രംഗത്ത് വരുമ്പോൾ അവിടെ ലോജിക്ക് വേറെയാണ്, അഥവാ ലോജിക്കേ ഇല്ല, അത് വേറൊരു ഏരിയയാണ്. ഇത് ആധ്യാത്മിക രംഗത്ത് ചിന്താക്കുഴപ്പം, സാംസ്കാരിക രംഗത്തും ഇതേ ചിന്താക്കുഴപ്പം അവർക്ക് വരുന്നു. അവർ ധരിക്കുന്നത് ചപ്പാത്തി തിന്നുന്നവർക്ക് ഒരു സംസ്കാരം, ദോശ തിന്നുന്നവർക്ക് വേറൊരു സംസ്കാരം. അങ്ങനെയുണ്ടോ സംസ്കാരം? കഴിക്കുന്നത് എന്താണെന്ന് നോക്കിയിട്ടല്ലോ സംസ്കാരം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. ഭാരതത്തിന് സംസ്കാരം ഒന്നേ ഉള്ളൂ, അതിന് ആർഷ സംസ്കാരം എന്ന് പറയും. എന്താ ആർഷം എന്ന് വെച്ചാൽ? ഋഷിമാരിൽ നിന്നും ഉണ്ടായത്, അല്ലെങ്കിൽ ഋഷിമാരുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ആർഷഭാരതം ഋഷിമാരുണ്ടാക്കിയത്. അതുകൊണ്ടാണ് അത് അനാദിയായിട്ട് നിലനിൽക്കുന്നതാണെന്ന് നമ്മൾ പറയാൻ കാര്യം. ഇത് അവരുണ്ടാക്കിയത് കൊണ്ടാണ്. ഏത് ഋഷി ഉണ്ടാക്കി ആർക്കും അറിയില്ല.